അപ്പൊ ജീസസിനെ ആരാ കൊന്നത്? യഥാർത്ഥത്തില് ജീസസിനെ ജൂതന്മാർ കൊന്നു എന്നാ പറഞ്ഞു, പക്ഷെ കൊന്നത് റോമക്കാരാണ്. റോമക്കാർക്കെതിരെ ഒരൊറ്റ അക്ഷരം യഥാർത്ഥത്തിൽ പുതിയ നിയമത്തിലില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, റോമക്കാർ ഇതെല്ലാം ചെയ്തിട്ട് റോമക്കാർക്കെതിരെ ഒന്നുമില്ല. ജീസസ് പോലും ഒന്നും പറയുന്നില്ല റോമക്കാർക്കെതിരെ. സീസർക്കുള്ളത് സീസർക്ക് കൊടുത്തൊരു ദൈവത്തിനുള്ള ദൈവത്തിനെന്നാ പറയുന്നത്. കാര്യം അവിടെ ജൂതന്മാരെ എത്രയധികം വേട്ടയാടുകയും അവരെ എത്രയധികം അവമാനിക്കുകയും ചെയ്യുന്ന ഒരു ഭരണാധികാരികൾ. ഇപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ പല രാഷ്ട്രീയക്കാരും അവരവരുടേതായിട്ടുള്ള പൊളിറ്റിക്സ് കളിച്ചു എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയായിരുന്നു റോമക്കാർക്കെതിരെ. ഈ പുതിയ നിയമം എഴുതിയ മൊത്തം റോമക്കാരായ യഥാർത്ഥത്തിൽ റോമൻസിൻ്റെ കോൺട്രിബ്യൂഷനാണ്. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നതും പുതിയ നിയമം എന്നൊക്കെ പറയുന്ന മൊത്തം റോമൻ സാധനമാണ്. അതുകൊണ്ടാണ് റോമക്കാർക്കെതിരെ യാതൊന്നും ഇല്ലാത്തത്. ഇനി ജീസസിൻ്റെ തലയുടെ മേളിൽ എഴുതി വെച്ചിരുന്നത് എന്താണ്? INRI, ലാറ്റിൻ ഇസ്യൂസ് നസേറിനസ് റെക്സ് ലുഡോറം. ഇതാണ് INRI. അതിൻ്റെ ഗ്രീക്ക് ആയിട്ട് വരുമ്പോഴാണ് INBI വരുന്നത്. അതായത് ജൂതന്മാരുടെ രാജാവ് നസറേത്തുകാരനായ യേശു എന്നാണ് എൻ്റെ അർത്ഥം. അദ്ദേഹം ഒരു രാജാവാണോ എന്നുള്ളതാണ് ആദ്യത്തെ. Matthew 2:2 പറയുന്നുണ്ട്, Where is he who has been born king of Jews? For we have seen his star in the east and have come to worship him. അതായത് മജ്ജയ് പറയുകയാണ്, പൗരസ്യ ദേശത്തുള്ള പുരോഹിതന്മാരെ യേശുവിനെ കാണാൻ വരുമ്പോൾ ചോദിക്കുന്നതാണ്, എവിടെയാണ് ജൂതന്മാരുടെ രാജാവായിട്ടുള്ള യേശു എന്നവർ ചോദിക്കുന്നു. അതുപോലെ തന്നെ John 15:36 പറയുന്നുണ്ട്, My kingdom is not of this world. യേശുവിനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട് പിലാത്തോസിൻ്റെ മുന്നിൽ വിസ്തരിക്കാനായിട്ട്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രാജാവാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നല്ലോ. രാജാവാണെന്ന് പറഞ്ഞാൽ പ്രശ്നം എന്താണ്? രാജാവ് സീസറാണ്, സീസർക്കെതിരെ ഉള്ള ഒരു നിലപാടാണ്. അതുകൊണ്ട് ജീസസിനോട് ചോദിക്കും, നിങ്ങൾ രാജാവാണെന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത്, ഞാൻ രാജാവാണെന്നോ അല്ലയോ എന്നല്ല, മറിച്ച് രാജാവാകുമ്പോൾ രാജ്യം വേണം. അതിന് പുള്ളി പറയുന്നതാണ്, മൈ കിങ്ഡം ഈസ് നോട്ട് ഓഫ് ദിസ് വേൾഡ്. എൻ്റെ രാജ്യം ഈ ലോകത്തുള്ളതല്ല. നേരിട്ട് മറുപടി പറയത്തില്ല ക്രിസ്തു ഒന്നിനും. ഇഫ് ഇറ്റ് വെയർ, മൈ സെർവൻസ് വുഡ് ഫൈറ്റ് ടു പ്രിവെൻ്റ് മൈ അറസ്റ്റ് ബൈ ദ ജൂയിഷ് ലീഡേഴ്സ്, ബട്ട് നൗ മൈ കിങ്ഡം ഈസ് ഫ്രം അനദർ പ്ലേസ്. എൻ്റെ ലോകം ഇതാണെങ്കിൽ എന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ എൻ്റെ അനുയായികൾ നിങ്ങളെ തടയുമായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. തടഞ്ഞില്ല, ഞാൻ ഇവിടെയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ ലോകം ഇതല്ല. വാട്ട് എ ലോജിക്. യേശുവിനെ ഡിബേറ്റിന് വിട്ടാൽ എല്ലാ ഡിബേറ്റുകളും ജയിക്കാൻ പറ്റും. പുള്ളി പറയുന്നത് എൻ്റെ ലോകം ഇതല്ല, എൻ്റെ ലോകം ഇതായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ പിടിക്കാൻ വന്നപ്പോൾ എൻ്റെ അനുയായികൾ നിങ്ങളെ തടയുമായിരുന്നു. എൻ്റെ അനുയായികൾ നിങ്ങളെ തടഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ ലോകം ഇതല്ല. പിന്നെ ഞാൻ രാജാവാണോ അല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേറെ കാര്യം. ഇതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം.